إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي.
إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. تقبل الله നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ. അല്ലാഹു റഹ്മായ പ്രതിഫലം നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും മുഴുവൻ സദുദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി കൊടുക്കണേ അല്ലാഹ്. മക്കളെ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹ് വീടും പുറമും കച്ചവടമാക്കി കൊടുക്കണേ. തൊഴിലുകളിൽ ബറക്കത്ത് ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാധിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെയും പാവങ്ങളെല്ലാം പുറത്തു മാപ്പാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച റബ്ബേ, അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്, പ്രകാശപൂരിതമാക്കണേ അല്ലാഹ്. അവരുടെ മണ്ണറകളെ നീ മണിയറകളാക്കി പരിലസിപ്പിക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. നരകം അവർക്കും ഞങ്ങൾക്കും നീ നിഷിദ്ധമാക്കണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷകൾ അർപ്പിച്ച് പങ്കെടുക്കുന്നവരാണ്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടിയവരാണ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവർക്ക് എല്ലാ വിധേനയുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിഷമങ്ങൾ പ്രയാസങ്ങൾ പ്രതിസന്ധികളിൽ നിന്നൊക്കെ മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആഖിബത്ത് നന്നാക്കി നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ജീവിതത്തിൽ ഒരുപാട് മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാ പ്രയാസങ്ങളും അറിയുന്ന നാഥാ, നീ പുറത്തു മാപ്പാക്കണേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും നീ അതിൽ നിന്നൊക്കെ നീ മോചനം നൽകണേ അല്ലാഹ്. പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ ദൂരീകരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവരുടെയും തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ തൊഴിലുകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. മത്സ്യബന്ധനത്തിന് പോകുന്നവരുണ്ട്. ബോട്ടുകളിൽ റഹ്മാനെ അവരുടെ എല്ലാ വിധേനയുള്ളതായ എല്ലാ വിധേനയും അവരുടെ വരുമാന മാർഗങ്ങളിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവരുടെ കച്ചവടങ്ങളിൽ, അവരുടെ വാഹനങ്ങളിൽ, അവരുടേതായ ജോലികളിലെല്ലാം സർവ്വതിലും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ദുആഉൽ ഖർബിന്റെ ബറക്കത്ത് കൊണ്ട് നീ ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്. പ്രവാസ ലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റബ്ബേ, അവരുടെ യാത്ര എളുപ്പത്തിലാക്കണേ അല്ലാഹ്. തടസ്സങ്ങളൊക്കെ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രവാസികളായ നിരവധി ആളുകൾ ഞങ്ങളുടെ മജ്‌ലിസിലുണ്ട് റബ്ബേ. എല്ലാവർക്കും അവരുടെ ജോലികളിൽ സ്ഥിരത കൊടുക്കണേ അല്ലാഹ്. അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാഹ്. എല്ലാ മുഴുവൻ ആളുകളുടെയും എല്ലാ വിധേനയുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാഹ്. സന്തോഷങ്ങൾ ഒരുപാട് ധാരാളമായി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സ്ഥിരത കൊടുക്കണേ അല്ലാഹ്. ഹലാലായ സമ്പത്തിന്റെ വഴികൾ തുറന്നിട്ട് കൊടുക്കണേ അല്ലാഹ്. മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. ആ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്ക റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാഹ്. മക്കളെ നന്നാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളെ നീ നന്നാക്കണേ അല്ലാഹ്. മക്കൾക്ക് നീ സൽബുദ്ധി കൊടുക്കണേ അല്ലാഹ്. മക്കളെ ദുഷിച്ച കൂട്ടുകെട്ടുകളെ തൊട്ട് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളുടെ നല്ല പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥ ഞങ്ങൾക്കെല്ലാം അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്ക റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാഹ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നൽകണേ അല്ലാഹ്. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹ്, കടം കൊണ്ട് വലയുന്നവരുടെ നീ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്ക റഹ്മാനെ. അതിനുള്ള സമ്പത്ത് നിന്റെ ഖജനാവിൽ നിന്ന് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ നീ ഹലാലായ സമ്പത്തുകൾ നിന്റെ ഖജനാവിൽ നിന്ന് ആവശ്യാനുസരണം നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്. മഖബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.